കേരളത്തിലെ ഏറ്റവും വലിയ വാഗ്വേയിലൂടെ നമുക്ക് കുറച്ചൊന്ന് നടന്നാലോ? ഫിഷിംഗ് ഹാർബർ മുതൽ പുത്തൻതോട് വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ ഒരു വാഗ്വേക്ക് ഏകദേശം 7.3 കിലോമീറ്റേഴ്സ് ആണ് ലെങ്ത് വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ച് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നവര് രാവിലെയോ വൈകുന്നേരമോ പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അതാകുമ്പോൾ ഈ പൊരിഞ്ഞ വെയിൽ കൊള്ളാതെ കുറച്ചേറെ സമയം നിങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. രാവിലെ ഒരു 11 മണി സമയത്താണ് കേട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയത്. പക്ഷെ അപ്പോഴേക്കും ഭയങ്കര ചൂടായിരുന്നു. പിന്നെ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ.